ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും റൂബീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നല്ലൊരു ഐസ്ക്രീമിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഒരേ സമയം തന്നെ രണ്ട് രീതിയിലുള്ള ഐസ്ക്രീമാണ് തയ്യാറാക്കാൻ പോകുന്നത്. വളരെ പെട്ടെന്ന് വെറും 10 മിനിറ്റിനുള്ളിലാണ് നമ്മൾ ഈ ഐസ്ക്രീം റെഡിയാക്കി എടുക്കുന്നത്. ഇനി നമുക്ക് ഐസ്ക്രീം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് കോഫി ഐസ്ക്രീം എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് എടുത്തിട്ടുണ്ട്, കുറച്ച് പഞ്ചസാര, പിന്നെ കോഫി പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ അളവ് ഞാൻ ഐസ്ക്രീം ഉണ്ടാക്കുമ്പോൾ തന്നെ പറഞ്ഞു തരാം കേട്ടോ. ആദ്യം തന്നെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്, അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബൗളാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. 1-2 മിനിറ്റ് സ്പീഡ് കുറച്ചിട്ട് വേണം ബീറ്റ് ചെയ്തെടുക്കാൻ. ഇതിലേക്ക് 1/2 കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്നുകൂടെ ഹൈ സ്പീഡിലിട്ടിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് 2 ടീസ്പൂൺ കോഫി പൗഡർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് 1-2 മിനിറ്റ് ഹൈ സ്പീഡിൽ ബീറ്റ് ചെയ്തെടുക്കണം. നല്ല ഫ്ലഫി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഫ്രീസറിൽ വയ്ക്കാം. ഒരു 8 മണിക്കൂറെങ്കിലും ഇത് ഫ്രീസറിൽ വെക്കേണ്ടി വരും. 5 മിനിറ്റിനുള്ളിൽ തന്നെ കോഫി ഐസ്ക്രീമിൻ്റെ മിക്സ്ചറൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി മാംഗോ ഐസ്ക്രീം റെഡിയാക്കാം. ഞാൻ ഐസ്ക്രീമിന് വേണ്ടിയിട്ട് 2 മാങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൽ ഒരു 1/4 ഭാഗം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാങ്ങയൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഒരു ബൗളിലേക്ക് കുറച്ച്, അതായത് 1 കപ്പ് വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുക്കാം. ഇതിനി 1 മിനിറ്റോളം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് പഞ്ചസാര കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കണം. സ്പീഡ് കുറച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് കുറേശ്ശെയായിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1/2 കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. 1 മിനിറ്റ് മതിയാവും കേട്ടോ. ഇനി ഇതിലേക്ക് നേരത്തെ ജാറിലിട്ട് അടിച്ചെടുത്ത മാംഗോ പ്യൂരി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതൊന്ന് 1-2 മിനിറ്റ് ഹൈ സ്പീഡിൽ വേണം ബീറ്റ് ചെയ്തെടുക്കാൻ. പിന്നെ ഞാനിതിലേക്ക് ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് സാഫ്രോൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഓപ്ഷണലാണ്. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. മൊത്തമായിട്ട് നമ്മൾ ഐസ്ക്രീമിന് വേണ്ടിയിട്ട് 2 മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിലൊരു 1/4 ഭാഗം മാങ്ങ മാറ്റി വെച്ചിരുന്നു, അതാണ് ഇപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഐസ്ക്രീം കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഐസ്ക്രീമിൽ മാങ്ങ ഇങ്ങനെ കടിക്കാനൊക്കെ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒരുപാട് നേരം ബീറ്റ് ചെയ്യാൻ പാടില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി, സ്പീഡ് കുറച്ചിട്ട്. അല്ലെങ്കിൽ സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കിയെടുത്താലും മതി കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നല്ലതുപോലെ ടൈറ്റായിട്ട് അടച്ച് വെക്കണം കേട്ടോ. അതിന് പറ്റിയ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 7-8 മണിക്കൂർ ഫ്രീസറിൽ വെക്കാം. 7-8 മണിക്കൂറിന് ശേഷം ഞാൻ ഐസ്ക്രീം പുറത്തെടുത്തിട്ടുണ്ട്. 2 ഐസ്ക്രീമും പുറത്തെടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് കോഫി ഐസ്ക്രീം എടുത്ത് നോക്കാം. ഇനി നമുക്ക് ഈ കോഫി ഐസ്ക്രീം ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഐസ്ക്രീം നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഐസ്ക്രീം ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ മുകളിലായിട്ട് ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. വിപ്പിംഗ് ക്രീമിൽ കുറച്ച്
കോഫി പൗഡർ മിക്സ് ചെയ്തെടുത്തതാണ്. ഇത് ഞാനൊരു സിപ്ലോ കവറിൽ ഇട്ടതാണ്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് സ്പ്രിങ്കിൾസ് ഇട്ട് കൊടുക്കാം. ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി ചെയ്യുന്നതേ ഉള്ളൂ. നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മാംഗോ ഐസ്ക്രീം ഒന്ന് എടുത്ത് നോക്കാം. മാംഗോ ഐസ്ക്രീം നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ നമ്മുടെ കോഫി ഐസ്ക്രീമും മാംഗോ ഐസ്ക്രീമും റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഒന്ന് ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാനിനി മറ്റൊരു നല്ലൊരു റെസിപ്പി ആയിട്ട് വരുന്നതായിരിക്കും. താങ്ക്